കേട്ടപ്പോൾ നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു കാറിൽ കാർബൺ മോണോക്സൈഡ് മൂലം ഒരു സിനിമ നടൻ മരിച്ചത്. ഇതുപോലുള്ള വാർത്തകൾ അവിശ്വസനീയമെങ്കിലും സത്യമാണ്. നമുക്ക് കാണുവാനോ ശ്വസിച്ചു കഴിഞ്ഞാൽ സ്മെല്ലോ ഇല്ലാത്ത ഒരുപാട് ടോക്സിക് ഗ്യാസസ് നമ്മുടെ കാറുകളിലുണ്ട്. പലപ്പോഴും ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കാറിൽ കയറി ഒരു 10 മിനിറ്റ് വിൻഡോസ് തുറന്നിടുക എന്നത്. എന്നാൽ നമ്മൾ ഇത് വളരെ നിസ്സാരമായി തള്ളിക്കളയാറാണ് പതിവ്. നമ്മളുടെ ജീവനെ തന്നെ ഭീഷണിയാക്കുന്ന കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഡയോക്സൈഡ്, അമോണിയ പോലെയുള്ള ഒരുപാട് ടോക്സിക് ഗ്യാസസ് നമ്മുടെ കാറിലുണ്ട്. ഇതില്ലാതാക്കാൻ ഇന്ന് മാർക്കറ്റിൽ ഒരു സൊല്യൂഷനേ ഉള്ളൂ. പേറ്റന്റ് കിട്ടിയ ഗുഡാറിന്റെ നോൺ ഇലക്ട്രിക് കാർ എയർ പ്യൂരിഫയർ. ഗുഡാർ പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗുഡാറിന്റെ വെബ്സൈറ്റും നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. GOODAIR, a patented technology.